ഹേ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പി സി എന്ന് പറയുന്നത് ഒരു ഓൾ ഇൻ വൺ കൈൻഡ് ഓഫ് ഒരു പി സി ആണ്. അതായത് ഓൾ ഇൻ വൺ പി സി അല്ല, ഓൾ ഇൻ വൺ പർപ്പസ് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു പി സി ബിൽഡാണ്. അപ്പോൾ ഇതിൽ ഉപയോഗിക്കുന്ന കോമ്പണൻസ് എന്താണെന്നും ഇൻഡിവിജ്വൽ റേറ്റ്സുകൾ, ഏകദേശം മാർക്കറ്റിൽ വരുന്ന റേറ്റുകൾ എന്താണെന്നും ഈ ഒരു പി സി ബിൽഡ് നിങ്ങൾക്ക് എത്ര FPS വരെ കിട്ടുമെന്നും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോ നോക്കുന്നുണ്ട്. സോ വിതൗട്ട് വേസ്റ്റിംഗ് മച്ച് ടൈം, ദിസ് ഈസ് പ്രശാന്ത് ആൻഡ് യു വാച്ചിങ് ഗീക്ക് ബോസ് ടിവി. ഗൈസ്, ആദ്യം തന്നെ നമ്മൾ ഏതൊരു പി സി എടുക്കുമ്പോഴും അതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കോമ്പണന്റ് ആണ് പ്രൊസസ്സർ. ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന പ്രൊസസ്സർ AMDയുടെ Ryzen 9 700X ആണ്. ഡെഫിനറ്റ്ലി എല്ലാവരും ചോദിക്കുന്നുണ്ട്, ബ്രോ AMD തന്നെയാണല്ലോ എപ്പോഴും കൊണ്ടുവരുന്നത്, ഇന്റൽ ചെയ്തുകൂടെയെന്ന്. കഴിഞ്ഞ 2 വീഡിയോ നിങ്ങൾ ബാക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ചലഞ്ച് വീഡിയോ വന്നിരിക്കുന്ന 14900K ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ Ryzen 9 ആയിട്ട് വരുന്നത്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ 2024 ഇപ്പോൾ എന്താണ് 18-ാം തീയതി വീഡിയോ ഷൂട്ട് ചെയ്യുന്ന 18 നമ്മുടെ ജൂലൈ മാസമാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഒരു ന്യൂസ് റെഡിറ്റിൽ വന്നിട്ടുണ്ട്. ഇന്റലിന്റെ എല്ലാ റേഞ്ചും ഓഫ് K സീരീസ് പ്രോസസർ, എസ്പെഷ്യലി 13th 14th ജനറേഷനിൽ കുറേ അധികം കംപ്ലൈൻറ്റ്, തെർമൽ ത്രോട്ട്ലിംഗ് വരുന്നുണ്ട്. അങ്ങനെ അണ്ടർ വോൾട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യവും അണ്ടർ ക്ലോക്ക് ചെയ്ത് ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യവും ഇന്റലിൽ വരുന്നുണ്ട്. കംപ്ലൈൻറ്റ് റേഷ്യോസ് കൂടുതലായതുകൊണ്ട്. അപ്പം വളരെ ലെജിറ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ്. കാരണം ഞങ്ങൾക്ക് 2-3 കേസസ് ഇതുപോലെ റിപ്പോർട്ട് ചെയ്തു. അത് വാറണ്ടിക്ക് കൊടുത്തപ്പോഴാണ് പ്രൊസസ്സറാണ് കംപ്ലൈൻറ്റ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലായത്. ഇതുവരെ ഇന്റൽ ഒന്നും അങ്ങനെ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഇൻഫർമേഷൻ വെച്ചിട്ട് നമ്മൾ ഇന്റൽ ഇനി ഓവർക്ലോക്ക് ഒക്കെ ചെയ്യുകയാണെങ്കിൽ, എടുത്ത കസ്റ്റമേഴ്സ് മേ ബി നിങ്ങൾ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ കേട്ടൊന്ന് ഓവർക്ലോക്ക് ചെയ്തെന്നൊക്കെ ഇരിക്കും. ഓട്ടോ ട്യൂൺ ഫെസിലിറ്റീസ് പോലും മദർ ബോർഡ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഇത്. അതുകൊണ്ട് തന്നെ നിങ്ങളത് ഓവർക്ലോക്ക് ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ പി സി വിൽ ബേൺ ഔട്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ നമ്മളിവിടെ Ryzen 9 700X ആണ് എടുത്തിരിക്കുന്നത്. 12 കോറും 24 ത്രെഡും വരുന്നുണ്ട്. റേറ്റ് മാർക്കറ്റ് റേഞ്ചിൽ ഒരു 36 തൊട്ട് 38,000 രൂപ റേഞ്ചിനകത്താണ് Ryzen 9 900X മാർക്കറ്റിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ വെബ്സൈറ്റിൽ നിന്നൊക്കെ കാണാം. നമ്മൾ ഈ ചെയ്യുന്ന വീഡിയോസ് എസ്പെഷ്യലി ക്ലയൻറ്റ് ബിൽഡുകളാണ്, ഒരു കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മൾ ബിൽഡ് ചെയ്യുന്നതാണ്. അത് നമുക്ക് നിങ്ങളിലോട്ട് എത്തിക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഇതുപോലത്തെ പി സി ബിൽഡ് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഗൈസ്, അടുത്തതായിട്ട് മദർ ബോർഡ് ചോയ്സ് ആയിട്ട് MSIയുടെ B650 ഗെയിമിംഗ് പ്ലസ് വൈഫൈ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. B650 ചിപ്സെറ്റ് എന്ന് പറയുന്നത് ഒട്ടും തന്നെ മോശമല്ല. കാരണം X670 ഉണ്ടെങ്കിലേ ഓവർക്ലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള തെറ്റായ ധാരണ നിങ്ങൾ മൈൻഡിൽ കാണരുത്. B650യിൽ ഗെയിമിംഗ് പ്ലസ് അത്യാവശ്യം നല്ലൊരു മദർ ബോർഡാണ്. എസ്പെഷ്യലി അഡ്രിനാലിൻ സീരീസ് എന്നാണ് ഇതിനെ ഒരു പെർഫോമൻസ് സീരീസ് അല്ലെങ്കിൽ അഡ്രിനാലിൻ സീരീസ് എന്ന് പറയും. ആ ഒരു റേഞ്ചിലുള്ള ഗെയിമിംഗ് പ്ലസ് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഓവർക്ലോക്ക് ചെയ്യാനും ലിമിറ്റ് പുഷ് ചെയ്യാനും സാധിക്കും. അതേപോലെ തന്നെ വൈഫൈയും ബ്ലൂടൂത്തും കൊണ്ട് നിങ്ങൾക്ക് ഒരു X670 എടുക്കുന്നതിന് അതേ ഫീച്ചേഴ്സ് എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ബോർഡിലും കിട്ടുന്നുണ്ട്, ടൈപ്പ് സി ഉൾപ്പെടെ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 17,000 തൊട്ട് 18,000 രൂപ. ഓരോ സ്ഥലങ്ങളിൽ ഓരോ റേറ്റ് ആണ്. എന്നാലും ഒരു 16-17 ആ റേഞ്ചിനകത്ത് നിങ്ങൾക്ക് ഈ ഒരു മദർ ബോർഡ് ലഭ്യമാണ്. നിങ്ങൾക്ക് ഈ മദർ ബോർഡ് തന്നെ വേണമോ എന്ന് ചോദിച്ചാൽ ഇല്ല. നിങ്ങൾക്ക് അസൂസോ അല്ലെങ്കിൽ അസൂസിൻ്റെ ടഫോ, അസൂസിൻ്റെ സ്ട്രിക്സ് റോഗോ അല്ലെങ്കിൽ MSIയുടെ തന്നെ കുറച്ച് ഹയർ എൻഡ് ആയിട്ടുള്ള ടോമോഹോക്കോ എന്ത് വേണോ ചൂസ് ചെയ്യാം. പക്ഷേ ഒരിക്കലും Ryzen 9 പോലത്തെ ഒരു ഹയർ എൻഡ് പ്രൊസസർ ഉപയോഗിക്കുമ്പോൾ തീരെ കുറഞ്ഞ എന്താ പറയുക ചിപ്സെറ്റ് ലൈക്ക് A520 അതൊന്നും നിങ്ങൾ ദയവ് ചെയ്ത് ഈ ഒരു പി സി ബിൽഡിൽ ഉപയോഗിക്കാതിരിക്കുക. പല ആൾക്കാരും ഞാൻ മാർക്കറ്റിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ്, പ്രൊസസ്സർ ഏറ്റവും ടോപ്പും ബഡ്ജറ്റ് റേഞ്ചിലുള്ള മദർ ബോർഡും കൊടുത്തിട്ട് ഇതാണ് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഈ തെറ്റായ ധാരണ പല ആൾക്കാരിലോട്ട് എത്തുന്നുണ്ട്. റേറ്റ് കുറവാണല്ലോ എന്ന് പറയുന്നതിൽ ഒരു ഘടകം ഡെഫിനറ്റ്ലി മദർ ബോർഡിൻ്റെ ചോയ്സും ചിപ്സെറ്റിൻ്റെ വേരിയേഷൻസും ആണ്. അതുകൊണ്ട് തന്നെ B650 ആണ് ഏറ്റവും റെക്കമെൻഡഡ് ആയിട്ടുള്ള ചിപ്സെറ്റ്. ഗൈസ്, മൂന്നാമത്തെ ഘടകം, ഒരു പി സി ബിൽഡിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അടുത്ത് നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത്, എസ്പെഷ്യലി ഒരു ഓൾ ഇൻ വൺ പി സി അല്ലെങ്കിൽ ഓൾ റൗണ്ടർ പി സി ഒക്കെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യം വേണ്ടത് റാമിനാണ്. റാം കപ്പാസിറ്റി ഒരു പി സിയുടെ പെർഫോമൻസിനെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പി സി ബിൽഡറിന് 32 GB ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. 16 GB 2 സ്റ്റിക്ക്. അത് XPGയുടെ ലാൻസ് 6000 MHz 6 GB റാം ആണ്.
RGB ഡെഫിനറ്റ്ലി കുറച്ച് ഫ്ലെയർ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് G-Skill കോർസെയർ ഉപയോഗിക്കാം. എനിവേ CL30 ആണ് ക്ലോക്ക് ലാറ്റൻസി. നിങ്ങൾക്ക് മാർക്കറ്റിൽ ഇതൊരു 11,000 തൊട്ട് 12,000 രൂപയ്ക്ക് 32 GB ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇനി നോൺ RGB വേരിയൻസ് ഉണ്ട്. ഇത് വൈറ്റ് ബിൽഡ് ആയതുകൊണ്ടാണ് നമ്മൾ വൈറ്റ് റാം ഉപയോഗിച്ചത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി വിതൗട്ട് RGB റാമിനൊക്കെ എനിക്ക് തോന്നുന്നു 32 GB ഒരു 7,000-8,000 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. 5200 MHz കേട്ടോ. ഇത് 6,000 ആണ്. നിങ്ങൾക്ക് ഓവർക്ലോക്ക് ചെയ്യാനൊക്കെ പറ്റുന്ന ഫെസിലിറ്റി ഉള്ള ഒരു റാമാണ്. 10 വർഷം അഗെയിൻ വാറണ്ടി കിട്ടും. ഗൈസ്, അടുത്തത് സ്റ്റോറേജ് ആണ്. സ്റ്റോറേജ് എന്ന് പറയുമ്പോൾ പലരുടെയും ഡൗട്ടാണ്, ബ്രോ ഹാർഡ് ഡിസ്ക് ഉപയോഗിച്ചുകൂടെ? 2 TB 4 TB ഒക്കെ റേറ്റ് കുറവല്ലേ? ഡെഫിനറ്റ്ലി റേറ്റ് കുറവാണ്. അതേപോലെ കംപ്ലയിൻറ്റ് റേഷ്യോസ് കൂടുതലാണ്. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ സ്റ്റോറേജ്, നിങ്ങളുടെ ഡേറ്റയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഹാർഡ് ഡിസ്ക് വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്തോളൂ. പക്ഷേ ഞാനിവിടെ ഈ ഒരു ബിൽഡിന് SSD ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അതും 2 TBയുടെ S70 ബ്ലേഡ് ആണ്. 7000 MB/s ആണ് റീഡ് റൈറ്റ് സ്പീഡ് വരുന്നത്. നിങ്ങൾക്കറിയാം XPGയുടെ SSD ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, WD അല്ലെങ്കിൽ സാംസങ്ങിനെക്കാട്ടിലും ഫാർ ബെറ്റർ ആണ് XPGയുടെ S70 ബ്ലേഡ്. നിയർലി 11,000 തൊട്ട് 12,000 രൂപ വരെ മാർക്കറ്റിൽ ലഭ്യമാണ് 2 TBക്ക്. ഇപ്പോൾ 1 TB തന്നെ സാംസങ്ങിൻ്റെ 8,000-9,000 രൂപയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് 2 TB ഈ റേറ്റിന് കിട്ടുന്നുണ്ട്. അതും 5 വർഷം വാറണ്ടി വിത്ത് ഹീറ്റ് സിങ്ക് കേട്ടോ. അത് ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു SSD തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇത് തന്നെ നോക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഗൈസ്, അടുത്തത് ഇതെല്ലാം കൂടെ ഒന്ന് സ്പേസ് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ക്യാബിനറ്റ് ആണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ലിയാൻലി ഉണ്ട്, NZXT ഉണ്ട്, പവർഫുൾ ആയിട്ടുള്ള പല ക്യാബിനറ്റ്സ് ഉണ്ട്. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് NZXTയുടെ H6 Flow RGB വൈറ്റ് കളർ ക്യാബിനറ്റ് ആണ്. അറൗണ്ട് 12,500 രൂപയൊക്കെയാണ് റേറ്റ് വരുന്നത്. എനിക്ക് സത്യം പറഞ്ഞ ക്യാബിനറ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. വളരെ എലിഗൻ്റ് ആയിട്ടുള്ള ഒരു ഐക്കോണിക് കൈൻഡ് ഓഫ് എ ഡിസൈൻ ആണ്. ഇതുവരെയൊക്കെ പല ക്യാബിനറ്റ്സ് നമ്മൾ നോക്കുമ്പോൾ ഫുൾ പ്യൂർലി ബോക്സി ടൈപ്പാണ്. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇതിൽ അതിൻ്റേതായ കുറച്ച് എർഗോണമിക് ഷേപ്പ് കട്ടും എഡ്ജി ആയിട്ടുള്ള ഒരു ലുക്കൊക്കെ ഉണ്ട്. ഫാൻസ് പ്ലേസ് ചെയ്തിരിക്കുന്ന രീതിയും വളരെ ഡിഫറെൻ്റ് ആണ്. പോർട്ടുകൾ പിന്നെ പറയും വേണ്ട, അടിയിലാണ്, ബോട്ടം സൈഡാണ്. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ക്യാബിനറ്റ് ഇഷ്ടപ്പെടും. 12,500 രൂപ കൊടുത്ത് എന്തുകൊണ്ടും ഞാൻ ഈ ഒരു ക്യാബിനറ്റ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇതിൽ ഇൻബിൽട്ട് ഫാൻസ് 3 വരുന്നുണ്ട്. അതും NZXTയുടെ തന്നെ ഏറ്റവും ടോപ്പ് ഓഫ് ദ ലൈൻ ഫാൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്യാബിനറ്റ് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു PC ബിൽഡ് കംപ്ലീറ്റ് ആവുള്ളൂ. ഗൈസ്, ഈ ഒരു PC-യിൽ ഞങ്ങൾ പ്യൂർലി ഫ്യൂച്ചർ പ്രൂഫ് ആയിട്ടുള്ള ഒരു PC ആണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇതിൽ 750 watts ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്രൂഫ് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇനിയുള്ള കാലഘട്ടത്തിൽ TDP കുറയാനേ ചാൻസ് ഉള്ളൂ. കൂടുതൽ പവർ കൺസംഷൻ ഉള്ള പ്രോഡക്റ്റ്സ് ആയിരിക്കില്ല ഇനി ഇറങ്ങുന്നത്. പരമാവധി പവർ കൺസംഷൻ കുറയ്ക്കാനാണ് പല ബ്രാൻഡുകളും ടെക്നോളജി ഇറക്കുന്നത്. അതുകൊണ്ട് തന്നെ 750 is more than enough. ഇതിൽ PL750 എന്ന് പറയുന്ന ഗോൾഡ് സർട്ടിഫൈഡ് PSG ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഡീപ്പ് കൂളാണ് കേട്ടോ. നിങ്ങൾക്ക് കൂളർ മാസ്റ്ററോ കോർസെയറോ ഒക്കെ പ്രിഫർ ചെയ്യാം. പക്ഷേ ഇതിൽ കംപ്ലയിൻറ്റ് റേഷ്യോസ് കുറവാണ്. നല്ല രീതിയിലുള്ള സർവീസും ഈ ഒരു PSU പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് റേറ്റ് അറൗണ്ട് ഒരു 6,200 റേഞ്ചിനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു 750 watts കിട്ടും കേട്ടോ. ഗൈസ്, ഇതിൽ നിങ്ങൾക്കറിയാം ഒരു പ്രോസസ്സർ Ryzen 9 എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു പ്രോസസ്സറാണ്. 12 കോറും 24 ത്രെഡും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡെഫിനറ്റ്ലി ഹീറ്റ് ഉണ്ടാവാൻ ചാൻസും കൂടുതലാണ്. അപ്പോൾ അത് കൂള് ചെയ്യാൻ പല ആൾക്കാർ, പല PC ബിൽഡും ഓൺലൈനായിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്നത് ഏറ്റവും കുറഞ്ഞത്, അതായത് പ്രോസസ്സർ ഹൈ എൻഡ് ആയിരിക്കും. ഏറ്റവും കുറഞ്ഞ കൂളർ മാസ്റ്ററിൻ്റെ എന്താ പറയുക ML സീരീസിൽ ഏറ്റവും കുറഞ്ഞ സീരീസ് ഉണ്ട്, കോർ ലിക്വിഡ് എന്ന് പറഞ്ഞാൽ. അതൊക്കെയാണ് ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അത് ഓവർ ക്ലോക്കിങ്ങിന് ബെറ്റർ അല്ല. നിങ്ങളുടെ പ്രോസസ്സർ താൽക്കാലികമായിട്ട് ആ ഒരു ടെമ്പറേച്ചറിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ എസ്തെറ്റിക്സ് വൈസ് ആയാലും പെർഫോമൻസ് വൈസ് ആയാലും പ്രൂവൺ ആയിട്ടുള്ള ഒരു ലിക്വിഡ് കൂളറാണ് നമ്മൾ ഈ ഒരു ബിൽഡിൽ എടുത്തിരിക്കുന്നത്. അതും വൈറ്റ് കളർ കേട്ടോ. കൂളർ മാസ്റ്ററിൻ്റെ ML360 അറ്റ്മോസ് സീരീസ് ആണ്. 360mm ആണ്. ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ ഒരു കൂൾ PC ബിൽഡുകൾ ഏത് കണ്ടു കഴിഞ്ഞാലും അറ്റ്മോസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വേറെയും കൂളേഴ്സൊക്കെ ഉണ്ട്, MSIയുടെ തന്നെ ഹയർ എൻഡ് കൂളേഴ്സൊക്കെ ഉണ്ട്. അതിനെക്കാട്ടിലും ഞാൻ ഈ അറ്റ്മോസ് പറയുന്നത് എസ്തെറ്റിക്സിൽ ഡിസ്പ്ലേനെക്കാട്ടിലും പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടത് തെർമൽ എഫിഷ്യൻസിയാണ്. ഇതിന് ആ ഒരു സാധനമുണ്ട്. പ്ലസ്
നിങ്ങൾക്ക് റിപ്ലേസ്മെന്റ് വാറണ്ടിയും കിട്ടുന്നുണ്ട്. എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഗിഗ് ബോസിൽ നിന്നാണ് ബിൽഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഗൈസ്, ഈ ഒരു പർട്ടിക്കുലർ ലിക്വിഡ് കൂളറിന് 14,000 തൊട്ട് 15,000 രൂപയാണ് പല രീതിയിലും മാർക്കറ്റ് റേഞ്ച് വരുന്നത്. നിങ്ങൾ ഈ 15 രൂപ ഇതിന് മുടക്കുന്നതുകൊണ്ട് യാതൊരു നഷ്ടബോധവും നിങ്ങൾക്ക് വരത്തില്ല. കാരണം ഒന്ന്, ഇതിൻ്റെ റിലയബിലിറ്റിയാണ്. രണ്ട്, എടുത്ത ആൾക്കാരുടെ നല്ലൊരു ഫീഡ്ബാക്ക് നമ്മൾ കൊടുത്ത കസ്റ്റമേഴ്സ് എല്ലാവരും ഹാപ്പിയാണ് ഈ ഒരു കൂളറിൽ കേട്ടോ. അതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് റേഷ്യോസ് 0 ആണ്. അതുകൊണ്ട് തന്നെ ഡെഫിനറ്റ്ലി ഈ ഒരു കൂളർ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു പേഴ്സണലി. ഗൈസ്, ഈ ഒരു പി സിയിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള പ്രൊസസ്സറിന് ടാക്കിൾ ചെയ്യാനായിട്ട് നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള GPU ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾ പൊതുവേ നമ്മൾ ഈ ഇടയ്ക്കുള്ള ബിൽഡുകളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ 4080 4080 സൂപ്പറും 4090 ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കിഡിലൻ, ഒരു ഐക്കോണിക് ആയിട്ടുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗ്രാഫിക്സ് കാർഡാണ് MLG സീരീസ്. ആനിം ഫാൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ കാർഡ് ഇഷ്ടപ്പെടും. ഈ ഒരു സീരീസ് എന്ന് പറയുമ്പോൾ MSIയുടെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. MSIയുടെ RTX 4070 സൂപ്പർ സ്ലിം എന്ന് പറയുന്ന ഗെയിമിംഗ് എക്സ് സ്ലിം എന്ന് പറയുന്ന ഒരു വേരിയൻ്റ് ആണ്. 12 GB വേരിയൻ്റ് ആണ്. അതേപോലെ തന്നെ MLG സീരീസും ആണ്. ഇതിൽ കുറേ ഗുഡീസ് ഒക്കെ കിട്ടും കേട്ടോ. ഇതിൻ്റെ അകത്ത് ഈ ബോക്സ്, ഈ PC വാങ്ങുന്ന ക്ലയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഇതിൻ്റെ ഗുഡീസ് മറന്നു പോകരുത്. ചിലർ അടിച്ചു മാറ്റാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു കാർഡ് നിങ്ങൾ ഡെഫിനറ്റ്ലി ഇതിന് ഹോൾഡറും വെർട്ടിക്കൽ നമ്മുടെ ഹോൾഡർ ഉണ്ട്, GPU ഹോൾഡർ ഇതിൽ വരുന്നുണ്ട്. നിങ്ങൾ അഡീഷണൽ ഒരു ഹോൾഡറിൻ്റെ ആവശ്യം പോലും ഇല്ല. 82,000 തൊട്ട് 83,000 രൂപ റേഞ്ചിനകത്ത് MSIയുടെ ഈ ഒരു ഗ്രാഫിക്സ് കാർഡ് നിങ്ങൾക്ക് കിട്ടും. ഇനി ഒരു കാര്യമുണ്ട്, MSIയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്. MSIക്ക് ഇപ്പോൾ കിട്ടില്ല ഒരു ബ്രാൻഡിങ് ഒരു കാര്യം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എൻഡ് യൂസേഴ്സിലോട്ട്. അതായത് നിങ്ങൾ MSIയുടെ ഒന്നിൽ കൂടുതൽ പ്രോഡക്റ്റ്സ്, അതായത് 2-3 പ്രോഡക്റ്റ്സ് നിങ്ങളുടെ PC ബിൽഡിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ 1000 തൊട്ട് 10,000 രൂപ വരെ MSIയുടെ വൗച്ചർ നിങ്ങൾക്ക് ആമസോൺ ഗിഫ്റ്റ് വൗച്ചറായിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ വാങ്ങുന്ന എല്ലാവരും ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഡെഫിനറ്റ്ലി MSIയുടെ 2-3 പ്രോഡക്റ്റ്സ് ഒക്കെ ഈ ഇടയ്ക്ക് കഴിഞ്ഞ 2 മാസം കൊണ്ട് എടുത്ത എല്ലാവർക്കും ഈ ഒരു വർഷം വരെ ഉണ്ട്. ഈ ഒരു വർഷം എൻഡ് വരെയൊക്കെ എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ കഴിയുമ്പം വരെ തീരുമാനിക്കാം. അപ്പോൾ അതുവരെ ഈ ഒരു ഓഫർ ഉണ്ട്. നിങ്ങൾ എന്തായാലും PC ബിൽഡ് എടുക്കുന്നത് എവിടെ നിന്നായാലും കേട്ടോ, കേരളത്തിൽ നിന്ന് ഓൺലൈനോ അല്ലെങ്കിൽ ഓഫ്ലൈനോ ഏത് സ്റ്റോറിൽ നിന്ന് എടുത്തോളൂ. MSIയുടെ 2 പ്രോഡക്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ 1000 തൊട്ട് 10,000 വരെ ഓരോ പ്രോഡക്റ്റ്സ് നിങ്ങൾക്ക് കൂടുമ്പോൾ റേറ്റുകൾ ഇതുപോലെ നിങ്ങൾക്ക് എന്താ പറയുക റെഡീം എമൗണ്ട് കൂടുതൽ കിട്ടും. നിങ്ങൾ മറക്കാതെ നിങ്ങൾ ഇന്ന് നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ ക്ലെയിം ചെയ്യാൻ വിട്ടുപോകരുത്. ലിങ്ക് ഞാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും നമ്മുടെ ഈ ഒരു ഡിസ്ക്രിപ്ഷനിലും ഞാൻ കൊടുത്തേക്കാം. ഗൈസ്, ഈ ഒരു PCയുടെ FPS ഗെയിം ടെസ്റ്റിംഗ് പെർഫോമൻസ് ആണ് നിങ്ങൾ കാണേണ്ടത്. അപ്പോൾ നമ്മൾ അറിയാമല്ലോ, നിങ്ങൾക്ക് എല്ലാ ഗെയിംസും നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റാറില്ല. എന്നാലും പരമാവധി നമ്മൾ ടെസ്റ്റ് ചെയ്തതും പിന്നെ ഗൂഗിളിൽ നിന്ന് എടുത്ത കുറേ ഡേറ്റയും വെച്ചിട്ടാണ് ഈ ഒരു ഡേറ്റ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടും. ഒരു ഓൾ ഇൻ വൺ PC അല്ലെങ്കിൽ ഓൾ റൗണ്ടർ PC ഒക്കെ നിങ്ങൾ ബിൽഡ് ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെയാണ് കിട്ടുന്ന FPS. ഇനി ലുക്ക് ഇതാ കണ്ടില്ലേ. അപ്പോൾ ഗൈസ്, ഈ ഒരു PC ആർക്കാണ് ബിൽഡ് ചെയ്തതെന്നും കൂടെ നിങ്ങൾക്ക് കാണണ്ടേ. അപ്പോൾ നമ്മുടെ ക്ലയൻറ്റ് ഇവിടെ വന്നിട്ടുണ്ട്, അൽത്താഫ് അലി. വരൂ, ഇതാണ് അൽത്താഫ് അലി. അപ്പം അൽത്താഫ് എന്താണ് ചെയ്യുന്നത്? 3D ആനിമേഷൻ സ്റ്റുഡന്റ് ആണ്. 3D ആനിമേഷൻ സ്റ്റുഡന്റ് ആണ്. ഇപ്പോൾ ഇതിന് മുമ്പ് ആനിമേഷൻ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടോ? ഞാൻ ലാപ്പാണ് യൂസ് ചെയ്തത്. ലാപ്പിൽ എന്തുകൊണ്ടാണ് ലാപ്പിൽ നിന്ന് PC എടുക്കുന്നത്? പെർഫോമൻസ് മാത്രം. ഏത് ലാപ്പ് ഉപയോഗിക്കുന്നത്? ഞാൻ ടഫിന്റെ ലാപ്പിൽ നിന്നാണ് ഒരു PCയിലോട്ട് പോകുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി അതിൻ്റെതായ പെർഫോമൻസ് ബെനിഫിറ്റ് ഉണ്ടാകും. ഇവിടെ നിന്ന് എത്രയോ സ്ഥാപനങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ വന്നത്? സർവീസ്, പിന്നെ കൺസൾട്ടേഷൻ ഒക്കെ ഇഷ്ടപ്പെട്ടോ? ഓക്കെ. അപ്പോൾ ഗൈസ്, ഇത് പറയുന്നത് വേറൊന്നുമല്ല, നമ്മളെ വിശ്വസിച്ച് വരുന്ന പല ക്ലയൻസും ഉണ്ട്. ഈ വീഡിയോസ് കാണുന്നവരുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കാണുന്നവരുണ്ട്. അപ്പം നിങ്ങൾ വന്നിട്ട് ചതിക്കപ്പെടത്തില്ല, അതെൻ്റെ ഉറപ്പാണ്. അപ്പോൾ അൽത്താഫെ, ഞാൻ ഗുഡ് ലക്ക് വിഷ് ചെയ്യുന്നു. ഈ ഒരു PC ബിൽഡ് ചെയ്യുന്നത് തന്നെ നല്ലൊരു തുടക്കം ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ എർത്തിങ്ങിൻ്റെ കാര്യം മറക്കില്ല കേട്ടോ. ഓക്കെ, താങ്ക് യു. അപ്പോൾ ഇതേപോലത്തെ PC ബിൽഡ്സ് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഗിഗ് ബോസിനെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്റ്റിൻ്റെ ഡീറ്റെയിൽസ് താഴെയുണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്ത ആൾക്കാർ കുറേ പേരുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ കൂൾ ഗിവ് അവേസ് ഒക്കെ ഉണ്ട്. നിങ്ങൾ ഡെഫിനറ്റ്ലി ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ദിസ് ഇസ് പ്രശാന്ത് ആവി സൈനിങ് ഔട്ട്.